100% മോർട്ടാലിറ്റി റേറ്റ് ഉണ്ട്. മുറിവുകളൊന്നും തുന്നിക്കെട്ടാറില്ല. ആദ്യത്തെ ഈ ഒരു മണിക്കൂറുകൾ ഇതൊരു ഗോൾഡൻ അവർ എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഈ ഒരു മണിക്കൂർ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പേ വിഷബാധയുമായി ബന്ധപ്പെട്ട് റാബീസ് വാക്സിനും റാബീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ലൈസ വൈറസ് ജിൻസിൽപ്പെടുന്ന റാബിഡോ ഫാമിലിയിലെ ഒരു വൈറസാണ് ഈ റാബീസ് വൈറസ്. നോർത്ത് അമേരിക്കയിലെ ഡേറ്റ വെച്ചുകൊണ്ട് ഏകദേശം 92% ഈ വൈറസ് കാണപ്പെടുന്നത് കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളിലാണ്. നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം 96% ബൈറ്റും കിട്ടുന്നത് നായ്ക്കളിൽ നിന്നാണ്. ഈ നായ്ക്കൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്? നായ്ക്കളിലെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് വവ്വാലുകളിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ വൈറസിനെ കൊണ്ടു കിടക്കുന്നത് അത് വവ്വാലുകളാണ്. ഒന്നെങ്കിൽ വവ്വാലുകളുടെ നേരിട്ടുള്ള കടിയോ അല്ലെങ്കിൽ വവ്വാലുകളുടെ ഫീക്കൽ മെറ്റീരിയൽ ഈ നായ്ക്കളുടെ ഉള്ളിലേക്ക് പോവുകയോ അങ്ങനെയാണ് ഈ വൈറസിൻ്റെ ഇൻഫെക്ഷൻ നായ്ക്കളിൽ വരുന്നത്. നായ്ക്കൾ മാത്രമല്ല ഈ അസുഖങ്ങൾ മനുഷ്യരിലേക്ക് പടർത്തുന്നത്. നായ്ക്കൾ പടർത്തും, പൂച്ചകൾ പടർത്തും, മംഗൂസ്, റക്കൂൺസ്, പിന്നെ കുറുക്കന്മാർ, ഫോക്സ്, റാറ്റ്, ചുണ്ടലി എന്ന് പറയുന്ന ചെറിയ എലികൾ ഇത് പടർത്തില്ല. പെരിച്ചാഴി എന്ന് പറയുന്ന വലിയ കാറ്റഗറി ഓഫ് എലികളാണ് ഇത് പടർത്തുന്നത്. ഏകദേശം ഇതിന് 100% മോർട്ടാലിറ്റി റേറ്റ് ഉണ്ട്. എങ്ങനെയാണ് ഈ അസുഖങ്ങൾ മനുഷ്യരിലേക്ക് എത്തുന്നത്? ഇന്ത്യയിലെ 96% റാബീസ് മനുഷ്യരിലേക്ക് എത്തുന്നത് നായ്ക്കളിൽ നിന്നാണ്. നായ്ക്കൾ കടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മുടെ കൈകളിലോ കാലുകളിലായിരിക്കും കടിക്കുന്നത്. ഈ കൈകളിലോ കാലുകളിലോ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ ട്രാവൽ ചെയ്ത് സെൻട്രൽ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ ബ്രെയിനിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് ഇൻഫെക്ഷൻ സംഭവിച്ചിട്ടാണ് ബ്രെയിനിലാണ് ഈ വൈറസ് സ്പ്രെഡാവുന്നത്. നമ്മുടെ കൈകളിലോ കാലുകളിലായിരിക്കും സാധാരണ കടി കിട്ടുന്നത്. ഈ കടികളെ നമുക്ക് രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന്, എത്ര ഡെപ്തിലാണ് ഈ ഊണ്ടുള്ളതെന്നുള്ളത്. രണ്ടാമത്തത്, എത്രമാത്രം വൈറൽ ലോഡ് നമ്മുടെ ശരീരത്തിൽ കയറി. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. നായ്ക്കളുടെ കടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ആവശ്യത്തിലുള്ള വൈറൽ ലോഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആവശ്യത്തിലുള്ള വൈറസ് ഉണ്ടെങ്കിൽ അസിറ്റോകോളൈൻ റിസപ്റ്റേഴ്സ് വഴി നമ്മുടെ നെർവസിൻ്റെ അകത്ത് കൂടെ, അത് നെർവസിൻ്റെ അകത്ത് കൂടെ ഒരു ചാനലാണ്, അതിൻ്റെ അകത്ത് കൂടെ ഇത് പാസ് ചെയ്ത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ CNS എത്തുന്നു. സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലാണ് ഇതിൻ്റെ റെപ്ലിക്കേഷൻ എല്ലാം സംഭവിക്കുന്നത്. സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെറ്റുപെരുകുന്നതെല്ലാം നമ്മുടെ CNSലാണ് അല്ലെങ്കിൽ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലാണ് ഇത് നടക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ പ്രകാരം ഏകദേശം 3 mm ഒരു മണിക്കൂർ നേരം ഈ വൈറസ് ട്രാവൽ ചെയ്യുന്നത്. ഒരു ദിവസം ഈ വൈറസ് ട്രാവൽ ചെയ്യുന്നത് 50 to 100 mm ആണ്. നായ്ക്കൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് കടിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ബ്രെയിനിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഈ വൈറസ് എത്താനുള്ള സാധ്യതകൾ കൂടുന്നു. നമ്മുടെ കൈകളിലോ കാലുകളിലാണെങ്കിൽ ഈ വൈറസിന് ട്രാവൽ ചെയ്യാനുള്ള സമയം വളരെ കുറച്ച് മതി. ഈ ബ്രെയിനിലേക്ക് ഈ വൈറസ് എത്തിയതിന് ശേഷം അവിടെ മൾട്ടിപ്ലൈ ചെയ്ത് ഒരുപാട് കോപ്പീസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ സലൈവറി ഗ്ലാൻസിലേക്ക് ഈ വൈറസ് എത്തുന്നു. ഈ സലൈവറി ഗ്ലാൻസിലേക്ക് നമ്മൾ ഈ വൈറസ് എത്തുമ്പോഴാണ് ഈ വൈറസ് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്, നല്ല റണ്ണിങ് വാട്ടറിൽ, അതായത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ 15 മിനിറ്റ് നേരം സോപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിറ്റർജൻറ്റോ ഉപയോഗിച്ച് കഴുകുക എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ പ്രോവൈഡിനോ ബിറ്റഡിനോ ഉണ്ടെങ്കിൽ അത് വെച്ച് കഴുകുന്നതും വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ആദ്യത്തെ ഈ ഒരു മണിക്കൂറുകൾ ഇതൊരു ഗോൾഡൻ അവർ എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഈ ഒരു മണിക്കൂർ നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഈ ഒരു മണിക്കൂറുകളിലാണ് ഏറ്റവും കൂടുതൽ ഈ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് അഫക്റ്റ് ചെയ്യുന്നത്. ഒരു കാരണവശാലും കാപ്പിപ്പൊടി, പഞ്ചസാര അല്ലെങ്കിൽ തെങ്ങിൻ്റെ പൂക്കല കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്യുന്ന കുറേ പരിപാടികളുണ്ട്. ഇത് ഇങ്ങനെ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ ഈ മുറിവിൻ്റെ പുറത്ത് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. അതെല്ലാം ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കുക മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ഈ നായ്ക്കളുമായിട്ടുള്ള സമ്പർക്കത്തെ നമുക്ക് 3 തരത്തിലെടുക്കാം. കാറ്റഗറി 1, കാറ്റഗറി 2, കാറ്റഗറി 3. കാറ്റഗറി 1 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നായയുടെ ഉമ്മിനീര് നമ്മുടെ ശരീരത്തിൽ വീണു, അതുപോലത്തെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കേസുകളാണ് കാറ്റഗറി 1 പെടുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്തുക അല്ലെങ്കിൽ പല്ലുകൊള്ളുക, പക്ഷേ ചോര പൊടിഞ്ഞിട്ടില്ല, ഈ ഒരു കാറ്റഗറിയാണ് കാറ്റഗറി 2. മൂന്നാമത്തെ കാറ്റഗറി ഈ പല്ലിറങ്ങി ടിഷ്യൂ ഇഞ്ചുറി ഉണ്ടായി അല്ലെങ്കിൽ പോറിയതിന് ശേഷം ടിഷ്യൂ ഇഞ്ചുറി ഉണ്ടായി, അങ്ങനത്തെ കാറ്റഗറിയാണ് കാറ്റഗറി 3 എന്ന് പറയുന്നത്. പട്ടി കടിച്ചു, നമ്മൾ ഈ ഗോൾഡൻ അവറിൽ 15 മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ട് കഴുകി നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവുകളൊന്നും തുന്നിക്കെട്ടാറില്ല. ഈ തുന്നിക്കെട്ടാതിരിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു IMA സ്റ്റാൻഡേർഡാണ്. ഒരു കാരണവശാലും മുറിവുകൾ തുന്നിക്കെട്ടാറില്ല. ഡീപ്പായിട്ടുള്ള ഊണ്ടാണെങ്കിൽ ലൂസായിട്ട് 1-2 തുന്നിക്കെട്ട് മാത്രമാണ് ഡോക്ടേഴ്സ് കൊടുക്കുകയുള്ളൂ. അടുത്തതായിട്ട് ഇൻക്യുബേഷൻ പീരീഡ്. നായ്ക്കൾ നമ്മൾ കടിച്ചതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത്. ഏകദേശം 2 ദിവസം തൊട്ട് 3 മാസം വരെ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് പ്രവേശിച്ചതിന് ശേഷം ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാം. 7 ദിവസത്തിന് ശേഷം ലക്ഷണങ്ങൾ കാണിച്ച കേസുകളുണ്ട്. 5 വർഷത്തിന് ശേഷം ലക്ഷണങ്ങൾ കാണിച്ച കേസുകളുണ്ട്. അതുമാത്രമല്ല
ഒരു റെയർ ആയിട്ടുള്ള ഒരു കേസ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പേപ്പട്ടി കടിച്ച ഒരു വ്യക്തിയുടെ ഓർഗൻ റിസീവ് ചെയ്ത ഒരാൾക്ക് വരെ ഈ പേപ്പട്ടി വിഷബാധ കണ്ട കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് വൈറസിനെ കളയാൻ പറ്റുന്നത് കടിച്ചതിന് ശേഷം 15 മിനിറ്റ് വെള്ളം ഒഴിച്ച് കഴുകുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വൈറസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഇമ്മ്യൂണോഗ്ലോബിനുകളാണ്, IG എന്ന് പറയും. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അല്ലെങ്കിൽ ആൻറ്റിബോഡീസ് ഏത് സ്പെസിഫിക് അണുവിനെയാണോ അറ്റാക്ക് ചെയ്യേണ്ടത് അതുമായിട്ട് ബൈൻഡ് ചെയ്യും. ബൈൻഡ് ചെയ്തതിന് ശേഷം അതിനെതിരെ പ്രവർത്തിച്ചു തുടങ്ങും. പലതരത്തിലുള്ള വാക്സിനുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനാക്റ്റീവ് വാക്സിനേഷൻ ഉണ്ട്, mRNA വാക്സിനേഷൻ ഉണ്ട്, അഡിനോ വൈറസ് വാക്സിൻ ഉണ്ട്. റാബിസിൻ്റെ അത് ഉപയോഗിക്കുന്നത് ഇനാക്റ്റീവ് വൈറസാണ്. വാക്സിനുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥയെ പരിശീലിപ്പിക്കാനായിട്ട് ഒരു നിർവീര്യമായിട്ടുള്ള ഒരു അണുവിനെയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമോ നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ് വാക്സിനുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ. കൊറോണ സമയത്തെല്ലാം നമ്മൾ ഉപയോഗിച്ചത് അതുപോലത്തെ വാക്സിനുകളാണ്. ഈ വാക്സിൻ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ചെറിയ തടിപ്പ്, വേദന, ചൊറിച്ചിൽ, പനി, തലവേദന, ചെറിയ ക്ഷീണം എന്നിവയെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ശരീരത്തിൽ ഈ വാക്സിൻ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു സൂചനമായിട്ടാണ് ആ ഒരു റെസ്പോൺസ് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്നത്. ഈ വാക്സിൻ നമ്മുടെ ശരീരം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 10,000-ൽ 1 വ്യക്തിക്ക് ചെറിയ തരത്തിലുള്ള അലർജി ഉണ്ടാവാനുള്ള വളരെ നേരത്തെ സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനത്തെ അലർജി വരെ കംപ്ലീറ്റ്ലി മാനേജബിൾ ആയിട്ടുള്ള അലർജിയാണ് നമുക്ക് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ വാക്സിൻ എടുക്കാത്തതും വാക്സിൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബെനിഫിറ്റും റിസ്ക്കുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ബെനിഫിറ്റാണ് കൂടുതലായിട്ടുള്ളത്. ഇഞ്ചെക്ഷൻസ് അതായത് വാക്സിൻ 2 തരത്തിലുണ്ട്. ഇൻട്രാ ഡെർമൽ ഉണ്ട്, ഇൻട്രാ മസ്കുലർ വാക്സിനും ഉണ്ട്. ഇത് 2 തരത്തിലുള്ള വാക്സിൻ ആയാലും എഫക്റ്റ് 2 സെയിം ആണ്. ഇൻട്രാ ഡെർമലിൻ്റെയും ഇൻട്രാ മസ്കുലറിൻ്റെയും വാക്സിനേഷൻ സ്കെഡ്യൂൾ നമുക്ക് നോക്കാം. ഇൻട്രാ മസ്കുലർ ആകുമ്പോൾ 0, 3, 7, 14, 28 അങ്ങനെയാണ് ഇൻട്രാ മസ്കുലറിൻ്റെ വാക്സിനേഷൻ്റെ ഒരു സ്കെഡ്യൂൾ. ഇൻട്രാ ഡെർമൽ ആകുമ്പോൾ 0, 3, 7 അതിനുശേഷം ഡയറക്റ്റായിട്ട് 28 കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം നമ്മൾ ഹോസ്പിറ്റൽ വിസിറ്റ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും ഇൻട്രാ ഡെർമൽ ആകുമ്പോൾ. ഇൻട്രാ മസ്കുലർ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ 14-ാമത്തെ ദിവസം നമുക്ക് ഹോസ്പിറ്റൽ വിസിറ്റിൻ്റെ ആവശ്യം വരും. പിന്നെ അത് മാത്രമല്ല, ഇൻട്രാ ഡെർമൽ ആകുമ്പോഴത്തേക്കും ഒരു ഡോസ് വാക്സിൻ കുറച്ച് മതി, ഹോസ്പിറ്റൽ വിസിറ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. 0.5 ഇൻ്റർനാഷണൽ യൂണിറ്റാണ് ഈ വാക്സിൻ്റെ സാധാരണ തരത്തിലുള്ള ഡോസ്. ഓൾറെഡി വാക്സിനേറ്റഡ് ആയ ഒരു വ്യക്തി പേയുള്ളൊരു പട്ടി കടിച്ചു എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അയാൾ തീർച്ചയായിട്ടും വാക്സിൻ എടുക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് NCDC ഗൈഡ്ലൈൻസും IMA ഗൈഡ്ലൈൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. NCDC പറയുന്നത് പേയുള്ളൊരു പട്ടി കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 3 ഡോസ് വാക്സിൻ എടുക്കണം എന്നുള്ളതാണ്. പക്ഷേ IMA പറയുന്നത് 2 ഡോസ് വാക്സിൻ എടുത്താൽ മതി എന്നുള്ളതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ പേയുള്ള മൃഗങ്ങളെക്കുറിച്ചും വാക്സിനേഷനെക്കുറിച്ചും അത് കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും കുറച്ചെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും അയച്ചു കൊടുക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.